കച്ചണ്ടിടി കച്ചണ്ടിടി പപ്പായ പപ്പാവ പപ്പായ പപ്പായ പപ്പാവയല്ല. ഒരു ഉമ്മക്കൊക്കെടി ഒരു ഉമ്മക്കൊക്കെ. ഉമ്മ കൊടുത്തത് വന്നു കൂടെ. ഉമ്മ കൊടുത്തത് കൂടെ വരും. അപ്പോ ഇത് നോക്ക് എൻ്റെ തന്നെ ഉമ്മ പാവ പൊടി കോഴി കോഴി കാക്ക കോഴി കോഴിയേ കോഴിയേ. എങ്ങനെ പൂച്ച കത്തുക? ആ അമ്മന്റെ മകനാണോന്ന്. അമ്മന്റെ മകൻ അമ്മന്റെ മകന്. ഹലോ ഹലോ എവിടെ പൂച്ച? നമുക്ക് ഉച്ചക്ക ഫ്രണ്ടിൽ ലൈറ്റ് എടുത്തിട്ടില്ലേ, ലൈറ്റ് എടുത്താൽ വന്ന് നമ്മ കുട്ടിയും വന്നു. എണീറ്റാ റോക്കി? കൂട്ടിൻ്റെ പുറത്തു നിൽക്കും എൻ്റെ അമ്മ. ഓ അതിന് കാണിച്ചതിന് അവരമ്മ കൂട്ടിയത് വിഷമോയ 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 കൊത്തിയാ. ആ അത് ഇംഗ്ലീഷ് കഴിഞ്ഞാൽ കുറച്ച് നേരം കളിപ്പിക്കണല്ലോ. ഇന്ന് കളിപ്പിച്ചില്ല. ഇതിലൊന്നുമില്ല. പാപ്പ തരാം.